ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ 3 മാസമായിട്ട് ഞാൻ ഒരു ഫുഡിലൊക്കെ ഒന്ന് മാറ്റം വരുത്തിയിട്ടുണ്ടായ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് മുന്നേ ഞാൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ കുറച്ച് 3 മാസത്തിൽ ഞാൻ ഫുഡിൽ വരുത്തിയ മാറ്റങ്ങളും ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും ഞാൻ എത്രത്തോളം മെലിഞ്ഞിട്ടാണെന്നുള്ളത്. കാരണം ഇവിടുത്തെ എല്ല് പൊന്തിയിട്ടുണ്ടായിരുന്നു, മുഖമൊക്കെ ഇങ്ങനെ ഒട്ടിയ പോലെയായിരുന്നു. ഇപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം ഇവിടുത്തെ എല്ലൊക്കെ ഫില്ലായിട്ടുണ്ട്. ഇവിടെ എല്ല് പൊന്തിയിട്ടായിരുന്നു എനിക്ക്, അത് ഫില്ലായിട്ടുണ്ട്. പിന്നെ മുഖം ജസ്റ്റ് ഒന്ന് തുടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് ഈ ഒരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. തടിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഒന്ന് വീഡിയോയുടെ മുന്നിലൊക്കെ ഇരിക്കുമ്പോൾ ഒന്ന് കോൺഫിഡൻറ്റ് തോന്നണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം സോൾവ് ആവണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്ത് കാണാൻ നോക്കാം. അപ്പോൾ എൻ്റെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതാണ് ഞാൻ നിങ്ങളുടെ മുന്നായി ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ചെറുപ്പം തൊട്ടുള്ള കാര്യമായിരിക്കണം നിങ്ങളോട് പറയേണ്ടത്. കാരണം എന്താ വെച്ചാൽ ചെറുപ്പത്തിൽ തൊട്ടേ ഞാൻ നല്ല മെലിഞ്ഞിട്ടായിരുന്നു. ഞാൻ തടിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് എനിക്കിപ്പോൾ 3.5 വയസ്സുള്ള ഒരു മോളുണ്ട്. ഞാൻ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടും പ്രസവം കഴിഞ്ഞിട്ടും വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ചെറുപ്പം തൊട്ടേ ഞാൻ ഫുഡ് തീരെ കഴിക്കില്ല. പാൽ കഴിക്കില്ല, മുട്ട കഴിക്കില്ല, ഫ്രൂട്ട്സ് ആയാലും. അപ്പോൾ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സാമ്പാർ ഞാൻ കൂടുതൽ ഉപ്പേരിയൊന്നും കഴിക്കില്ല. അപ്പോൾ സാമ്പാറാണെങ്കിലും അതിൻ്റെ ചാറ് മാത്രം എടുക്കും, കഷ്ണങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കും. അതായിരുന്നു എൻ്റെ പോളിസി. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഫുഡ് കാര്യങ്ങളൊന്നും കഴിച്ചേർന്നില്ല. വെള്ളം വല്ലപ്പോഴാണ് സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോയിരുന്നുള്ളൂ. വെള്ളം അധികം കുടിച്ചേർന്നില്ല അങ്ങനെ. പക്ഷെ ഞാൻ ആ സമയത്ത് നന്നായി തടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഫുഡ് കഴിക്കില്ല. അപ്പോൾ ആ സമയത്ത് ഓരോ ലേഹ്യങ്ങളൊക്കെ അമ്മ വാങ്ങിച്ചു തന്നിരുന്നു. എൻ്റെ മോളും തടിച്ചാൽ മതിയായിരുന്നു, പെൺകുട്ടിയല്ലേ. അപ്പോൾ കുറച്ച് തടി വെക്കണം. ഞാൻ പൊതുവേ ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഹൈറ്റും ഇല്ല തടിയും ഇല്ല, രണ്ടും ഇല്ലാണ്ടാകുമ്പോൾ സ്കൂൾ അസംബ്ലിയിലൊക്കെ ഫസ്റ്റ് ഞാനായിരുന്നു, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ തടിയും ഇല്ല ഹൈറ്റും ഇല്ല. അപ്പോൾ ഈ രണ്ടും ഇല്ലാത്ത കാരണം ഞാൻ അത്രയും കുഞ്ഞേതായിരുന്നു. ഇപ്പോഴും ഹൈറ്റ് വലിയ മാറ്റമൊന്നുമില്ല, ഹൈറ്റ് കുറവാണ്. പക്ഷേ ഹൈറ്റ് ഇല്ലെങ്കിലും വേണ്ടില്ല, കുറച്ചൊന്ന് തടി വയ്ക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ എന്നിട്ട് ഒരുപാട് ലേഹ്യങ്ങൾ കഴിച്ചു. ഇപ്പോൾ മരുത്വ, വിദ്യാരാധി ലേഹ്യം, അതുപോലെ എന്തൊക്കെയോ ഓർമ്മയില്ല, അന്നത്തെ കാലത്ത് കഴിച്ചില്ല കേട്ടോ. പക്ഷെ അതൊന്നും കഴിച്ചിട്ട് എനിക്ക് വലിയ മാറ്റമില്ല. ഞാൻ ഓരോ സ്പൂൺ എടുത്ത് കഴിക്കും, 2 ബോട്ടിൽ കഴിക്കും, 3 ബോട്ടിൽ കഴിക്കും. ഇത് വലിയ മാറ്റമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് മാറ്റമില്ലാത്ത വെച്ചാൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ലേഹ്യം മാത്രമേ കഴിച്ചിരുന്നുള്ളൂ, ഫുഡ് തീരെ കഴിച്ചിരുന്നില്ല. നമ്മൾ എന്തൊരു കാര്യം കഴിക്കുമ്പോൾ അതിനൊപ്പം നന്നായി ഫുഡ് കഴിച്ചെങ്കിൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. പക്ഷേ ആ ഭാഗത്ത് എനിക്ക് നല്ല മിസ്റ്റേക്കാണ് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നൊന്നും ഉണ്ടായില്ല. അതൊന്നും കഴിച്ചിട്ട് എനിക്ക് ഒരു റിസൾട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ടൊന്നും റിസൾട്ട് ഇല്ലാതെ ഞാൻ ഒരു ബോട്ടിൽ കഴിക്കും, റിസൾട്ട് ഇല്ല. അപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്യും, അടുത്ത ബോട്ടിൽ കഴിക്കും. അങ്ങനെ ഒരുപാട് ആയുർവേദ ഡോക്ടറൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തിന് ആടിൻ്റെ നെയ്യില്ലേ, അതുവരെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഓർമ്മയിലേക്ക് തോന്നുന്നു ഒരു ഡോക്ടർ പറഞ്ഞിട്ട് ഏതൊരു അരിഷ്ടത്തിൽ ബീർ ഒഴിച്ചിട്ട് കുടിക്കാൻ വേണ്ടി പറഞ്ഞു. അത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല വിശപ്പുണ്ടാകും, നല്ല ഭക്ഷണം കഴിക്കും. ഞാൻ അതുപോലെ 1 മാസം ട്രൈ ചെയ്തു. എവിടെ വിശപ്പുണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോകണം. ഞാൻ വിശന്നാലും വിശന്നിട്ടിരിക്കും. സ്കൂളിൽ ചെറിയ പാത്രത്തിൽ ചോറുണ്ടും അത് കഴിക്കും. അതിന് പ്രത്യേകിച്ച് നട്ട്സോ അല്ലെങ്കിൽ പഴമോ അതുപോലെ പാലോ അങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ കഴിച്ചിരുന്നില്ല. പക്ഷേ ലേഹ്യം ഇതൊക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിച്ച് തടിക്കും എന്നായിരുന്നു എൻ്റെ വിചാരം. പക്ഷെ നമ്മൾ ലേഹ്യം അതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ തടിക്കാൻ വേണ്ടി കഴിക്കുന്നുണ്ടെങ്കിൽ ഒപ്പം നന്നായി വെള്ളം അതുപോലെ നന്നായി ഫുഡും കഴിച്ചെങ്കിൽ റിസൾട്ട് ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഒരു കാര്യത്തിലാണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയത്. ഓക്കെ, അങ്ങനെ പിന്നെ എനിക്ക് നഴ്സറിയിൽ നിന്ന് ഇപ്പോൾ അണ്ടർ വെയ്റ്റിനെ നഴ്സറിയിൽ നിന്നൊക്കെ നമുക്ക് ഫുഡ് കിട്ടും. അപ്പോൾ ആ ഫുഡൊക്കെ എനിക്ക് 18 വയസ്സ് വരെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഞാൻ നല്ല അണ്ടർ വെയ്റ്റ് ആയിരുന്നു, തീരെ വെയിറ്റ് വെച്ചേർന്നില്ല. അപ്പോൾ അതുവരെ ഞാൻ ഈ മെലിഞ്ഞ ശരീരം തന്നെയായിരുന്നു. എനിക്ക് പിന്നെ റിസൾട്ടൊന്നും ഇല്ലാത്ത കാരണം വല്ല കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാലും എന്താ കൊല്ലം കല്യാണം കഴിക്കാൻ ആരാ കൊണ്ടുപോവുക, അങ്ങനെയുള്ള ഒരുപാട് പറച്ചിലിരുന്നു വീട്ടുകാർക്ക്. എൻ്റെ പ്രായമുള്ള ആൾക്കാരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവർ വലിയ വലിയ പെണ്ണുങ്ങളും ഞാൻ മാത്രം ഇപ്പോഴും ഒരു കുട്ടിക്കുറുദാസ് പോലത്തെ ഒരു പെണ്ണും മാത്രമായിരുന്നു.
അപ്പോൾ എന്താ പറയുക, അന്നൊക്കെ വെച്ചാൽ മനസ്സിൽ വിഷമമുണ്ട്, പക്ഷെ പുറത്തൊന്നും കാണിച്ചിരുന്നില്ല കേട്ടോ. ആ സമയത്ത് ഒന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ അപ്പോഴൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. പിന്നെ പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്കൊരു 33 ആയിരുന്നു വെയിറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ വെയിറ്റ് നോക്കുമല്ലോ, അങ്ങനെ വെയിറ്റ് നോക്കിയപ്പോൾ 33 ആയിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട് അത്. അപ്പോൾ അവിടുന്ന് നമ്മളൊരു 10 kg വരെയെങ്കിലും പ്രഗ്നൻസി പീരീഡിൽ കൂടണം എന്നാണ് പറയുക. അപ്പോൾ ഞാൻ ഡെലിവറിയൊക്കെ ആവാൻ നേരത്ത് ഒരു 52 ആയിരുന്നു. നല്ല തടി വെച്ചിട്ടുണ്ടായിരുന്നു, കൈയൊക്കെ ഇവിടുത്തെ കുഴിയൊക്കെ ഫില്ലായി, മുഖമൊക്കെ നല്ല വീർത്ത്, അങ്ങനെയുള്ളൊരു ഇതായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷമായി. ഞാൻ ഇത്രയും കാലം തടിക്കാണ്ട് പെട്ടെന്ന് തടിച്ചപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് തടിക്കില്ല മീൻസ് പ്രഗ്നൻ്റ് ആയപ്പോൾ തടിച്ചപ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോഴെങ്കിലും ഞാൻ തടിച്ചിട്ട് കാരണം അരഭാഗമൊക്കെ നന്നായി വിരിവൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ പ്രഗ്നൻസി പീരീഡ് ആയതുകൊണ്ടായിരിക്കും അങ്ങനെ. അപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ആ പ്രഗ്നൻസി പീരീഡിൽ എനിക്ക് ഡയബറ്റീസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതായത് ഷുഗറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫാമിലിയിലോ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടൊന്നും ആർക്കും ഷുഗറിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല, എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നണത് ഞാൻ ഈ ചെറുപ്പത്തിൽ തടി വെക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് വാരി കഴിച്ചിട്ട്, അതായത് ലേഹ്യങ്ങളും അരിഷ്ടങ്ങളും അങ്ങനെയൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണോ എന്നൊരു സംശയമുണ്ട്. എനിക്ക് ഡയബറ്റീസ് ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലൊക്കെ തടി വെക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് വലിച്ച് വാരി കഴിച്ചിട്ട് ലേഹ്യങ്ങൾ, അരിഷ്ടങ്ങൾ, അങ്ങനെയുള്ള ഓരോ സിറപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായി കഴിച്ചിട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് തോന്നുന്നുണ്ടോ എനിക്ക് ഗർഭിണിയായിരിക്കുമ്പോൾ ഡയബറ്റീസ് വന്നു. അപ്പോൾ നമുക്ക് ഡയബറ്റീസ് ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ വരിക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭാവിയിൽ വരുന്ന അസുഖം ചിലപ്പോൾ ഗർഭകാലത്ത് കാണിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഞാനിങ്ങനെ ഓരോന്ന് കഴിച്ചത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് ഡയബറ്റീസ് വന്നു. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് വേണം ഇങ്ങനത്തെ ലോഹ്യങ്ങളൊക്കെ കഴിക്കുക എന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്നിട്ട് പ്രസവം കഴിഞ്ഞു, ഡെലിവറി കഴിഞ്ഞപ്പോഴും കുറച്ചൊക്കെ നന്നായി തടിച്ചു. ആ ഡെലിവറി കഴിഞ്ഞ് ആ പച്ചമരുന്നൊക്കെ കഴിച്ചിട്ടുള്ളൊരു തുടിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിരുന്നു. എപ്പോഴെങ്കിലും തടിച്ചല്ലോ, ഡെലിവറി കഴിഞ്ഞിട്ടെങ്കിലും തടിച്ചല്ലോ, ഇങ്ങനത്തെ തടി കുറയാഞ്ഞാൽ മതി, കാരണം ഹൈറ്റില്ല, ഇനി തടി വെച്ചിട്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്ന് കരുതിയിരിക്കുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് മുന്നേക്ക് 6-7 മാസം കഴിഞ്ഞോടുകൂടി പിന്നെ ക്ഷീണിച്ച് വരാൻ തുടങ്ങി. എല്ലാവരും ചോദിക്കുമോ, ഒന്ന് പ്രസവിച്ച പെണ്ണിൻ്റെ കോലാണിത്, എന്താ ഇത് ഒന്നും കാണാനില്ലല്ലോ, എന്താ തടി, അത് പ്രസവിച്ച വയറ് പോലും ഇല്ല, വയറൊക്കെ അവിടെ ഫ്ലാറ്റായിരുന്നു. എല്ലാവർക്കും പ്രസവിച്ച് വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടില്ലാവും. പക്ഷേ എനിക്ക് എന്ന് പറഞ്ഞാൽ പ്രസവിച്ച വയറ് പോലും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. കാരണം അങ്ങനെ മെലിഞ്ഞ് വരിക, എന്ത് മെലിഞ്ഞില്ല പറയുക. അപ്പോൾ ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഉണ്ണിക്ക് ഫീഡ് ചെയ്യണ കാരണം നമുക്ക് പ്രത്യേകിച്ച് ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കുന്നതോട് എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മളെന്തായാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ അപ്പോൾ അത് ഉണ്ണിക്ക് ഗ്യാസാവും, പിന്നെ അവർക്ക് പ്രശ്നമാവും. അപ്പോൾ നമ്മൾ ഫീഡിങ് കഴിയുന്നത് വരെയെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് തടിയമയ്ക്കൊന്നും ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ആ സമയത്ത് എന്തെങ്കിലും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഫീഡിങ് നിർത്തിയപ്പോൾ ഞാൻ ഒരു ഹെർബൽ ലൈഫിൻ്റെ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തു, എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. അതും ഇതേപോലെ നന്നായി ഫുഡ് കഴിക്കുകയും, അതൊരു ജ്യൂസ് ഡ്രിങ്കാണ്. അപ്പോൾ ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ വാങ്ങിച്ചു. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുക എങ്ങനെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടേക്ക് അത്രയും സങ്കടമായിരുന്നു. ഒരുപാട് പേര് എന്നെ പരിഹസിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവരായാലും അതെ പരിഹസിച്ചിട്ടുണ്ട്. എന്താ അത്, പിന്നെ നാട്ടുകാരും അതെ, ഏത് ഫംഗ്ഷന് പോയി കഴിഞ്ഞാലും ഈ തടിയുടെ കാര്യം ചോദിക്കാനുള്ളൂ, എനിക്കില്ലാത്ത പ്രശ്നമാണ് മറ്റുള്ളവർക്ക്. അപ്പോൾ ഈ ഒരു ഹെർബൽ ലൈഫിൻ്റെ പ്രോഡക്റ്റ് ഞാൻ എങ്ങനെയും പരീക്ഷിച്ചിട്ട് സക്സസ് ആയാൽ മതിയെന്ന്. ഞാൻ ഏറ്റവും ഹെർബൽ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ എന്തായാലും വേണ്ടിയില്ല വെച്ചിട്ട് ഞാൻ ക്യാഷൊക്കെ കൊടുത്തിട്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് കഴിച്ചു. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് മാറ്റില്ല. അവർ പറഞ്ഞു നേന്ത്രപ്പഴം കഴിക്കണം, അതുപോലെ വേറെ എന്തൊക്കെയോ എഗ്ഗ് കഴിക്കണം, അത് കഴിക്കണം, ഇത് കഴിക്കണം. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ കിട്ടുന്ന സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഫുഡ് കഴിക്കണ ഒരു സംതൃപ്തിയൊന്നും എനിക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടാവില്ല. ഞാൻ ആവശ്യത്തിന് മാത്രമേ കഴിക്കുള്ളൂ. എനിക്ക് കൂടുതൽ കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഒന്നും തോന്നില്ല. പിന്നെ ഏട്ടടിക്ക് നേന്ത്രപ്പഴം കൂടുതൽ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ അത് വേറെ കുറ്റമാവും. അപ്പോൾ അങ്ങനെ പലതും ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എന്തായാലും ഞാൻ തടിക്കില്ല. എനിക്കൊരു ഫുഡൊന്നും കഴിക്കാനുള്ളൊരു ഇത് കൂടുതലായിട്ട് കഴിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ഹെർബൽ ലൈഫിൻ്റെ പ്രോഡക്റ്റും ഞാനത് ആ ഒരു ബോട്ടിൽ തന്നെ അവസാനിപ്പിച്ചു. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടേ ഇല്ല. അങ്ങനെ കഴിച്ചാൽ ഞാൻ അവസാനം അവിടെ നിർത്തി. ഇനി എന്തെങ്കിലും തടിക്കട്ടെ, ഇനി തടിക്കുകയാണെങ്കിൽ തടിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട വെച്ചിട്ട് നടന്നു. അപ്പോൾ അതിന് ശേഷം
അതേപോലെ മോൾക്ക് അപ്പോഴൊന്നും റിസൾട്ടൊന്നുമില്ല, പിന്നെ ക്ഷീണിച്ച് വരിക. അതിൻ്റെ ഇടയിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. യൂട്യൂബ് ചാനൽ തുടങ്ങി ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ് കുറച്ചായിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്കൊരു നെഗറ്റീവ് തോന്നിയത് എന്താ വെച്ചാൽ, ഒന്ന് പ്രസൻറ്റേഷൻ തന്നെ നമ്മൾ ഫസ്റ്റ് ടൈം പ്രസൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടാകും, സ്വാഭാവികം. അതല്ലാതെ എന്താ പറയുക, എൻ്റെ മുഖം നന്നായി ക്ഷീണിച്ചിട്ടിരിക്കുകയാണ്, അതുപോലെ എല്ലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും എൻ്റെ വീഡിയോ എല്ലാം പബ്ലിക്കാണ്, ആരൊക്കെ കാണുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ല എനിക്ക് വീഡിയോയുടെ മുന്നിൽ ഇങ്ങനെ. അപ്പോൾ ഞാൻ കുറേയൊക്കെ മുഖം കാണിക്കാണ്ടുള്ള സൗണ്ട് കൊടുത്തിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വീഡിയോയുടെ മുന്നിലെങ്കിലും നിൽക്കാൻ എനിക്ക് അറ്റ്ലീസ്റ്റ് നല്ല തടിക്കണം എന്നല്ല, ജസ്റ്റ് ഒന്ന് സെറ്റായാൽ മതി എന്നുള്ളൊരു ആഗ്രഹമൊക്കെ അപ്പോൾ മനസ്സിലിങ്ങനെ തോന്നി, എങ്ങനെയും തടിക്കണം. അപ്പോൾ പിന്നെ ഫുഡ് ഇങ്ങനെ കുറച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടാണ്. പിന്നെ ഇതേപോലെ എനിക്കൊരു വേറൊരു അനുഭവം എന്താ വെച്ചാൽ, നേഴ്സറി, എൻ്റെ മോളെ നേഴ്സറിയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരാൾ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ വിചാരിച്ചു ചെറിയ കുട്ടിയെ വരുന്നുണ്ട്, എന്താ അത് പിന്നെ ക്ഷീണിക്കുകയാണോ, അതുപോലെ അമ്മയും കുട്ടിയെ തോന്നില്ല. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ തളർത്തുകയാണ്. ഇവർക്ക് എന്താണോ അങ്ങനെ പറഞ്ഞിട്ട് കിട്ടുന്നത്, എനിക്കില്ലാത്ത വിഷമമാണ് മറ്റുള്ളവർക്ക്. അവ എങ്ങനെയാണ് അവളെ കൊണ്ടടക്കണത്, അങ്ങനെ ഉണ്ട്, നീ എൻ്റെ ഭാര്യയ്ക്കൊന്നും തിന്നാൻ കൊടുക്കണില്ലേ, അങ്ങനെയുള്ള ചോദ്യം അത് വേറെ. അങ്ങനെയുള്ള ചോദ്യമൊക്കെ നമ്മൾ ചേട്ടിലിങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല ഈ ഒരു കാര്യത്തിൽ, കാരണം ഞാൻ നന്നായി കാണിച്ചു കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റുള്ളൂ. അതിനുള്ള മറുപടി അതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും റിസ്ക് എടുത്തിട്ടാലും തടിക്കണം എന്നുള്ളൊരാഗ്രഹം പിന്നെ വന്നു. പിന്നെ പ്രത്യേകിച്ച് ക്യാമറയുടെ മുന്നിൽ വന്നതോട് കൂടിയിട്ട് ആ ആഗ്രഹം കുറച്ചും കൂടി. എങ്ങനെയെങ്കിലും സെറ്റാവണം, ഒന്ന് സെറ്റായാൽ മതി, നല്ല വണ്ണം വയ്ക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല, ഒന്ന് സെറ്റായാൽ മതി എന്ന് മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷമാണ് എൻ്റെ വീട്ടിൽ കുറച്ച് നിൽക്കേണ്ട ഒരു അവസരം കിട്ടി. ഒരു 1.5 മാസത്തോളം എനിക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് മാറി നിൽക്കേണ്ട ഒരു അവസരം കിട്ടി. അപ്പോൾ ആ മാസം ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത്, എന്താ വെച്ചാൽ ഇനി ഞാൻ വരുമ്പോൾ ഈ പറഞ്ഞവരെ കൊണ്ടൊക്കെ ഒന്ന് മാറ്റി പറയിപ്പിക്കണം, അല്ലെങ്കിൽ അവരൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ണ് തൊള്ളണം. അങ്ങനെ എന്താ പറയുക, അങ്ങനെയുള്ളൊരു ഇതായിട്ട് ഞാൻ പോയത് തന്നെ. എങ്ങനെയെങ്കിലും ഒരു ചെറിയൊരു ട്രാൻസ്ഫോർമേഷൻ ആവശ്യമാണ്, എന്നെ സംബന്ധിച്ച് ആവശ്യമാണ്. ഞാൻ റിസ്ക് എടുക്കാൻ പോവുകയാണെന്ന് കരുതിയിട്ടാണ് ഞാനത് വീട്ടിൽ പോയതിന് ശേഷം ആദ്യം തന്നെ ഞാൻ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിര ഇളക്കി. നമ്മൾ വിര ഇളക്കുക എന്ന് കേട്ടിട്ടില്ലേ? ആരും കളിയാക്കണ്ട, ചിരിക്കും വേണ്ട, എല്ലാവരും ഒരു 6 മാസം കൂടുമ്പോൾ നമ്മൾ വിര ഇളക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ ശരീരം യൂട്ടിലൈസ് ചെയ്യുള്ളൂ. അതല്ല, നമ്മൾ ഈ കൊക്കപ്പുഴൊക്കെ നമ്മളെ വയറ്റിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമുക്ക് അത് പുണ്ണായിട്ട് മാറി വലിയ അസുഖമായിട്ട് മാറും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഫുഡ് കഴിക്കുന്നതൊക്കെ ഈ കൊക്കപ്പുഴ എടുത്ത് കഴിക്കുക. അതിൻ്റെ നല്ല പ്രോട്ടീൻസും മിനറൽസ്, ന്യൂട്രിയൻസ് എല്ലാ കാര്യങ്ങളും ഈ കൊക്കപ്പുഴ എടുത്ത് കഴിക്കുക. അപ്പോൾ നമ്മൾ എന്ത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ, ഞാനൊരു മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് എനിക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് എനിക്ക് അറിയായിരുന്നു. അപ്പോൾ ഞാനൊരു വിരയുടെ ഗുളിക എടുത്ത് ആദ്യം കഴിച്ചു ഒരു ദിവസം. അതിന് ശേഷം ഞാനെടുത്ത് കഴിച്ചത് എന്താ വെച്ചാൽ, എൻ്റെ മോൾക്ക് വിശപ്പിന് വേണ്ടിയിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് അഷ്ടചൂർണത്തിൻ്റെ സിറപ്പ്. നമ്മൾ അഷ്ടചൂർണ്ണപ്പൊടി കഴിക്കും നമ്മൾ വിശപ്പിനും വരെയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ കഴിച്ചത്, ഞാൻ മോൾക്ക് ചെറിയ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് 2-3 ദിവസം അങ്ങനെ സ്പൂൺ എടുത്തിട്ട് കഴിച്ചു. കഴിച്ചപ്പോൾ ഭയങ്കര വിശപ്പ്. ഈ അഷ്ടചൂർണ്ണം എന്ന് വെച്ചാൽ വയറ്റിലെത്തി കഴിഞ്ഞാൽ ഒരുതരം എന്താ പറയുക, വയറിങ്ങനെ ഉരുകണ പോലെ തോന്നുക, എന്താ തിളയ്ക്കണ പോലെയൊക്കെ ഒരു ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ ഞാൻ ആ സിറപ്പ് ഡെയിലി ഓരോ സ്പൂൺ എടുത്ത് ഒരു ദിവസം ഒരു നേരം കഴിക്കുള്ളൂ. അപ്പോൾ അടുത്ത് കഴിക്കാൻ തുടങ്ങിയോട് കൂടിയിട്ട് എനിക്ക് നല്ല വിശപ്പ് വരാൻ തുടങ്ങി, നന്നായി ഫുഡ് അപ്പോൾ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ് നന്നായി കഴിക്കാൻ തുടങ്ങി. അതുപോലെ പാല് കുടിക്കാത്ത ഞാൻ പാല് കുടിക്കാൻ തുടങ്ങി. എൻ്റെ അമ്മയുടെ വീട്ടിൽ പശുവുണ്ട്, അപ്പോൾ അവിടെ നിന്ന് ഡെയിലി പാല് കൊണ്ടും. അപ്പോൾ പാല് ഞാൻ കണ്ണടച്ചിട്ടല്ലേ ബൂസ്റ്റൊക്കെ ഇട്ട് കലക്കി ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ പാല് കുടിക്കും. 2 നേരം നേന്ത്രപ്പഴം കഴിക്കാൻ തുടങ്ങി. പിന്നെ മെയിനായിട്ട് ഞാൻ തടിക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനാണ് കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ ചിക്കൻ നന്നായി കഴിക്കും. ഡെയിലി മിക്ക ദിവസങ്ങളിലും ചിക്കൻ, അല്ലെങ്കിൽ ഷവർമയായിട്ടോ അല്ലെങ്കിൽ അൽഫാമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് നൈറ്റ് ഞാൻ ചിക്കൻ കഴിക്കാതിരിക്കില്ല. ഡെയിലി ചിക്കൻ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, എനിക്ക് ഫസ്റ്റ് റിസൾട്ട് ഫീൽ ചെയ്തത് എൻ്റെ വയറാണ്ട് ചാടി. ഞാൻ പ്രസവിച്ച വയറ് പെട്ടെന്നാണ്ട് ചാടുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനും വിചാരിച്ചു എന്താണ് എൻ്റെ വയറൊക്കെ ചാടിയിരിക്കണേ.
പിന്നെ ഞാൻ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തപ്പോഴാണ് എൻ്റെ ഇവിടുത്തൊക്കെ ഇങ്ങനെ ഫില്ലായി തുടങ്ങിയത്. പിന്നെ ഞാൻ മെയിനായിട്ട് വേറൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു, നന്നായി വെള്ളം കുടിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് നല്ല ഹെയർ ലോസ് ഉണ്ട്. അപ്പോൾ ഹെയർ ലോസിന് ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് നന്നായി വെള്ളം കുടിക്കാൻ തുടങ്ങി, കറക്റ്റിന് ഉറങ്ങാൻ തുടങ്ങി. അതുപോലെ തന്നെ പകലുറക്കം ഞാനവിടെ ഒഴിവാക്കി. ഞാൻ മിക്ക ദിവസങ്ങളിലും മോളെ ഉറക്കുമ്പോൾ ഞാൻ ഉറങ്ങിയിരുന്നു, അത് ഞാൻ ഒഴിവാക്കി. അതുപോലെ പാല് കുടിക്കുക, കോഴിമുട്ട പുഴുങ്ങിയത്, നേന്ത്രപ്പഴം, ഈ 3 സാധനമാണ് ഞാൻ ഒരു ദിവസം കഴിച്ചിരുന്നത് വീട്ടിൽ. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ തന്നെ കുറച്ചൊരു 10-15 ദിവസമായപ്പോൾ തന്നെ എനിക്ക് ചെറിയ ചെറിയ മാറ്റമൊക്കെ വരാൻ തുടങ്ങിയിട്ടാണ്. പിന്നെ നല്ല തടി വെക്കാൻ തുടങ്ങി. അപ്പോൾ നല്ല വിശപ്പുണ്ട്. എനിക്ക് രാത്രി ഉറങ്ങി കഴിഞ്ഞാൽ വിശക്കുക. അപ്പോൾ ഞാൻ എന്തെങ്കിലും സ്നാക്സ് ഇത് കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പഴം കഴിക്കുന്നുണ്ടാവും, പഴം എടുത്ത് കഴിക്കും. അതുപോലെ രാവിലെ തന്നെ ഒരു 6 മണി 6:30 ആകുമ്പോഴേക്കും തുടങ്ങും വിശപ്പ്. ഒന്നുറങ്ങി കഴിഞ്ഞാൽ അപ്പം ചിക്കുന്ന അഷ്ടചൂർണ്ണ സിറപ്പ് ശരിക്കും വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. അത് വെച്ചാൽ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും ആ സാധനം കേട്ടോ, അമ്മ അഷ്ടചൂർണ്ണത്തിൻ്റെ സിറപ്പ്. നമ്മൾ പൊടിയല്ല, സിറപ്പ് ചോദിച്ചാൽ മതി. പിന്നെ ഞാനൊരു ഡ്രിങ്കാണ് കുടിച്ചിട്ടുള്ളത്. ആ ഡ്രിങ്ക് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ കുടിക്കുന്ന ഒരു ഡ്രിങ്കാണ്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇതൊക്കെ കഴിച്ചോട് കൂടി 1-1.5 മാസമായപ്പോൾ തന്നെ നല്ല വ്യത്യാസങ്ങൾ തുടങ്ങി. എൻ്റെ കയ്യിൻ്റെ മെയിനായിട്ട് എൻ്റെ കൈയൊക്കെ പെട്ടെന്ന് തടിക്കും. തടി ആദ്യം ഫീൽ ചെയ്യുക കയ്യുമ്മല, പിന്നെ മുഖം, പിന്നെ ഇവിടെ ഒരു എല്ലുണ്ടായിരുന്നു, അതൊന്ന് ഫില്ലായി. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടാർഗറ്റ്. അതെന്തായാലും സാധ്യമായിട്ടുണ്ട് ഈ കഴിഞ്ഞൊരു 3 മാസം കൊണ്ട്. ഫുഡ് എൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഫോളോ ചെയ്യുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഒന്ന് ഫുഡ് കുറച്ചിട്ടുണ്ട്. കാരണം ഡ്രസ്സുകളൊക്കെ ടൈറ്റായി, തടി വെച്ചപ്പോൾ അതാണ് എനിക്കെൻ്റെ ഏറ്റവും വലിയ വിഷമം. ഡ്രസ്സുകളൊക്കെ നല്ല ടൈറ്റായി. കൈ നല്ല വണ്ണം വെച്ചപ്പോൾ കൈയിൻ്റെ അവിടെ ഭയങ്കര ടൈറ്റ് ഉണ്ട്. പിന്നെ പറയാനുള്ളത്, അപ്പം ഞാൻ നല്ല വണ്ണം വെച്ചപ്പോൾ ഫ്രണ്ട്സുകളൊക്കെ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ഷാനി ഇത് ഇത്രയും തടി വെച്ചല്ലോ, ഇത് എന്തത് പറ്റി, എനിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ, എന്തത് മുണ്ടീക്കം വന്നാ, അങ്ങനെയുള്ള ഓരോ ചോദ്യങ്ങൾ പലരും. അപ്പോൾ ടിപ്സ് പറഞ്ഞായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് പ്രോഡക്റ്റ് ഒന്നും വാങ്ങിച്ച് കഴിച്ചിട്ടില്ല ഇതിനായിട്ട്. കാരണം ഞാൻ ഒരുപാട് ട്രൈ ചെയ്തതാണ്. ആ ട്രൈ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് പ്രഗ്നൻസി പീരീഡിൽ എനിക്ക് ഷുഗറിൻ്റെ പ്രശ്നം വന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇനിയൊരു എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാൻ എനിക്ക് പേടിയുണ്ട്. അപ്പോൾ ഞാൻ ഇത് അഷ്ടചൂർണ്ണല്ല, സിറപ്പല്ലേ, അതും കുട്ടികൾക്കുള്ള സിറപ്പാണ്. അപ്പോൾ അത് വലിയ ഇഷ്യൂ ഉണ്ടാക്കില്ല എന്ന ധൈര്യത്തിലാണ് ഞാനത് കഴിച്ചത്. അതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ തടി വെക്കാൻ വേണ്ടിയിട്ട് ഓരോ ലേഹ്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷേ ഈ ഒരു പ്രശ്നം മാത്രമാണ്. എന്താ വെച്ചാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഫുഡ് കഴിച്ചെങ്കിൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. മെയിനായിട്ട് പഴം, പാല്, മുട്ട, ഈ 3 കഴിക്കുക. പിന്നെ ഞാൻ ചിക്കൻ നന്നായി കഴിച്ചിരുന്നു, ചിക്കനും കഴിച്ചു. അപ്പോഴാണ് ഈ റിസൾട്ട് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ലായി ഒന്ന് സെറ്റായിട്ടുള്ളത്. നല്ല വണ്ണം വെച്ചതൊന്നും ഞാൻ പറയണില്ല, എന്നാൽ ഒരു കോൺഫിഡൻസ് ഉണ്ട് ഇപ്പോൾ ഒന്ന് വീഡിയോയുടെ മുന്നിൽ നിൽക്കാനും. അതുപോലെ എനിക്ക് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനൊക്കെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പോൾ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കുക. മുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒതുങ്ങിക്കൂടെ ഉള്ളൂ. കാരണം തടിയില്ല, സാരി ചുറ്റില്ല, അതുപോലെ മോഡൽ ഡ്രസ്സ് ഇടില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഡ്രസ്സിൻ്റെ കാര്യത്തിലും കുറച്ച് മോഡൽ ഡ്രസ്സ് ഇടാൻ തുടങ്ങി, കോൺഫിഡൻസ് ആയിട്ട് ഇപ്പോൾ എല്ലായിടത്തും നിൽക്കാൻ തുടങ്ങി. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും എന്നുള്ള രീതിയിലായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വെയിറ്റ് ഗെയിൻ ജേണി. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. താങ്ക് യു. ടാറ്റാ.